ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം സ്കന്ധം 10 17-ാം അധ്യായം. വഹ്നിപാനം. രാജാവ് പറഞ്ഞു, നാഗാലയം രമണകം ത്യജിക്കാനെന്തു കാളിയൻ ഒറ്റയ്ക്കവൻ സുവർണന്നു ചെയ്തതെന്താ പ്രിയം പ്രഭോ. ശ്രീശുകൻ പറഞ്ഞു, പ്രതിമാസം മരക്കീഴിൽ സർപ്പപ്രീത്യർത്ഥമായി നാം ബലിയർപ്പിക്കേണ്ടതാണെന്നേർപ്പെടുത്തിയ മാതിരി സർപ്പങ്ങളും മഹാത്മാവാം ഗരുഡൻ പ്രീതനാകുവാൻ അവൻ അർപ്പിച്ചിരുന്നു വാവുതോറും പല കാഴ്ചയും. വിഷവീര്യമതം മൂത്ത കദ്രുസന്തതി കാളിയൻ താർക്ഷന്നെഴും കാഴ്ച തട്ടിപ്പറിച്ചുണ്ണാൻ തുടങ്ങിനാൻ. അതു കേട്ടെത്തി കോപിച്ച ഗരുഡൻ ഭഗവത് പ്രിയൻ അതിവേഗം കാളിയനെ നിഗ്രഹിക്കാൻ ക്ഷമാപതേ അരാതി നേരിട്ടിടവേ വിഷായുധൻ പടങ്ങൾ അപ്പാടെ വിടർത്തി നേർക്കുവാൻ കടിക്കയും ചെയ്തു ധരാൽ സുവർണനെ കരാള ജിഹ്വോച്ഛ്വസിതോഗ്രലോചനൻ. സുവർണനാട്ടെ ഹരിവാഹമല്ലയോ വല്ലാതെ കോപിച്ചു തിരിച്ചടിക്കയായി ഇടത്തെഴും പൊഞ്ചിറകാൽ അഗണ്യനാമുത്തച്ഛനെ കദ്രുതനൂജനെ ക്ഷണാൽ പൂകി കാളിയനാ താർക്ഷ്യപത്രാഘാതം പുറായികയാൽ താർക്ഷ്യൻ കടക്കാത്ത കൃഷ്ണാഹൃദത്തിൻ്റെ യഗാധത. ഒരിക്കൽ സൗഭരിമുനി തടുത്തിട്ടും ക്ഷുധാർത്തനായി ഗരുഡൻ കൃഷ്ണയിൽ ചെന്നു ഭർഗിച്ചാൻ ഇഷ്ടമീനിനെ. മീനമുഖ്യൻ ഹനിക്കപ്പെട്ട അന്യമീനങ്ങൾ കേഴവേ പ്രാണിരക്ഷാർത്ഥിയായി അന്നു സദയം ചൊല്ലി സൗഭരി, മത്സ്യങ്ങളെ താർക്ഷനിനി ഇങ്ങുവന്നു ഭുജിക്കുകിൽ അവൻ്റെ ജീവനൊടുങ്ങും. സത്യമേ പറയുന്നു ഞാൻ, അറിഞ്ഞില്ല കാളിയൻ പോൽ അന്യസർപ്പങ്ങളി കഥ. അതിനാൽ കൃഷ്ണയിൽ പാർത്താനവൻ കൃഷ്ണ വിവാസിതൻ. കൃഷ്ണാഹൃദം വിട്ടു രത്നമാല പട്ടാട സൗരഭം സുവർണവും പൂണ്ടു ദിവ്യപ്രഭനായി കണ്ണനെത്തവേ പ്രാണൻ കൈവന്നിന്ദ്രിയങ്ങൾ പോലെ ഗോപരണീറ്റുപോയി. അത്യാനന്ദത്തോടെ പ്രീതർ പുണർന്നും പോയി കണ്ണനെ. യശോദാരോഹിണി നന്ദർ ഗോപഗോപികളും നൃപ കൃഷ്ണനെ കണ്ടു സന്തുഷ്ടരായി കിട്ടി മനോരഥം. രാമൻ അച്യുതനെ പുൽകിച്ചിരിച്ചാൻ ജ്ഞാനിയാകയാൽ പരമാനന്ദത്തിലാണ്ടു വത്സം കാളമരം പശു. സകുടുംബം ദ്വിജാചാര്യർ മുഖം കാണിച്ചു നന്ദനെ ചൊന്നാർ, ഭാഗ്യാൽ കാളിയങ്കൽ നിന്നു മുക്തൻ ഭവൽ സുതൻ. വിപ്രർക്കു ദാനം തന്നാലും കൃഷ്ണൻ നിർമുക്തനാകയാൽ പ്രീതൻ നന്ദൻ നൽകി ഭൂപ പൈക്കളെ കനകത്തെയും. മടിയിൽ കയറ്റിപ്പുണർന്ന മഹാഭാഗ യശോദയോ ഹർഷാശ്രുവിൽ കുളിപ്പിച്ചു തിരിച്ചെത്തിയ പുത്രനെ. പൈതാഹത്താൽ തളർന്നിട്ടാരാവുടുക്കി ധരാപതേ കാളിന്തിക്കരയിൽ താനാ വ്രജവാസികൾ പൈക്കളും. വേനലിൻ ശക്തിയാൽ കാട്ടുതീ പടർന്ന അന്നു രാത്രിയിൽ ഉറങ്ങും ഗോകുലം കത്താൻ തുടങ്ങി നാലു ഭാഗവും. പരിഭ്രമിച്ചെണീറ്റു തീവളയും വ്രജവാസികൾ കൃഷ്ണനിൽ ശരണം തേടി മായാമർത്യനിൽ ഈശനിൽ. കൃഷ്ണ കൃഷ്ണ മഹാഭാഗ മഹാവിക്രമരാമ, ഹേ ഗ്രസിക്കുന്നു ഞങ്ങളെ ഈ കാട്ടുതീ ഭവതീയരെ. ചാവാതെ കാക്കണേ നിന്റെ കൂട്ടുകാരായ ഞങ്ങളെ. ഞങ്ങൾക്കു വെടിയാൻ വയ്യ നിൻ പാദം അകുതോ ഭയം. ആ മട്ടിൽ സ്വജനക്ലേശം കാൺകയാൽ ജഗദീശ്വരൻ അനന്തശക്തൻ അനന്തൻ കുടിച്ചു ഘോരവന്യേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.